ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്നിവിടെ ഒരു അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒരു 500 ഗ്രാം ഉണ്ട്. ഇതിലോട്ട് നമുക്കൊരു 100 ഗ്രാം നെയ്യ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേട്ട് ആവശ്യമായ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ബാലൻസിന് വേണ്ടി നമുക്കൊരു നുള്ളുപ്പ് കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് നന്നായിട്ട് കാച്ചി തണുപ്പിച്ചെടുത്ത പാൽ നമുക്ക് ഇതിലോട്ടൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിൽ നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നമുക്കിതിലോട്ടൊരു മുട്ട കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു നോസിലിട്ടാൻ വെച്ചിട്ട് ആദ്യം ഇതിൻ്റെ സൈഡ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ നോസിലിനേക്കാണ് കുറച്ചുകൂടെ വലുപ്പമുള്ള ഏതെങ്കിലും ഒരു മൂടിയോ എന്തെങ്കിലും എടുത്തിട്ട് നമുക്ക് ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഇതേപോലൊരു മൂടി വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് ഇത് കിട്ടുക. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഇതെല്ലാം ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു 2 ഷേപ്പിലാണ് ചെയ്തെടുത്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് തിളച്ചെണ്ണയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് കുറേ ദിവസം നമ്മുടെ ബോട്ടിലൊക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് സെർവ് ചെയ്യാം. നമുക്കിത് ബാക്കിയുള്ളതെല്ലാം ഇതേപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡിയായി വന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.